24 മണിക്കൂറായി ഇൻസ്പെക്ടർ സാർ, എന്നിട്ട് സാറിന് ഇതുവരെ ഒരു ക്ലൂ പോലും കിട്ടിയിട്ടില്ല. 12 വയസ്സായ കുട്ടിയാ അവള്. സാറിനാണെങ്കിൽ ഇവിടെ ഫുൾ പോലീസ് ഫോഴ്സ് ഉണ്ട്. ആശിഷ് സാർ, GPS അനുസരിച്ച് അവനി അവസാനം നാസിക്കിലുണ്ടായിരുന്നു. അവിടെ വെച്ചവൾ ഫോണിൽ നിന്ന് സിം കാർഡ് ഊരി മാറ്റിയിട്ടുണ്ട്. വളരെ കണ്ണിങ് ആണ് ആ 12 വയസ്സുള്ള കുട്ടി. അവളെ കണ്ണിങ് ആണോ ഇല്ല എന്നുള്ള കാര്യമൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ല. എനിക്കറിയാം അവളെ. എനിക്ക് ആ രണ്ട് കുട്ടികളെയും കിട്ടിയേ പറ്റൂ. അതിനെന്ത് ചെയ്താലും കുഴപ്പമില്ല. ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ട്രൈ ചെയ്യുകയല്ല ഇൻസ്പെക്ടർ സാർ വേണ്ടത്, എനിക്ക് അതിന്റെ റിസൾട്ട് വേണം. പ്ലീസ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അമ്മയുടെ ബെയിൽ ഓർഡർ റെഡിയാണ്. എനിക്ക് ഒരു ദിവസം കൂടി അമ്മയെ പോലീസ് സ്റ്റേഷനിൽ താമസിപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഈ അവനിയുടെ റിലേറ്റീവ്സ് ഉണ്ടല്ലോ, അവരെയൊക്കെ ചോദ്യം ചെയ്യണം. ഇൻട്രോഗേറ്റ് ദം. അമ്മുമ്മ, അബു, അവളുടെ ആ ഫ്രണ്ട് അലി, പിന്നെ ആവശ്യം വന്നാൽ എന്റെ വൈഫ് നീനയും ഇവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്താൻ. അവരെയൊക്കെ ചോദ്യം ചെയ്യണം പ്ലീസ്. ഹലോ, എന്താ? ശരി, ഞങ്ങൾ ഇപ്പൊ തന്നെ അവിടെ എത്താം. ഗുഡ് ന്യൂസ്, അവന് ഗുജറാത്ത് റോഡ് കയറിയിട്ടുണ്ട്. പോകാം, വരൂ. സാർ വരുന്നുണ്ടോ? ഞാൻ നിങ്ങളുടെ പുറകെ വന്നോളാം. പെട്ടെന്ന് വാ. മതി അവനി, ഇനി വേണ്ട. എവിടെ പോയി? എവിടെ പോയ ട്രക്ക്? ഒരിടത്തും കാണുന്നില്ലല്ലോ. ഞാൻ ഇനി എവിടെ പോയി അന്വേഷിക്കും? കുട്ടികൾക്ക് ഫോണിന്റെ ആവശ്യം എന്താ? ഓടുന്നു. ഫോണും തരാവോ? പ്ലീസ് പ്ലീസ് ആന്റി, ആന്റി പ്ലീസ്, ഒരു ഫോൺ കോൾ, ഒരേ ഒരു ഫോൺ കോൾ ചെയ്തോട്ടെ. താങ്ക് യു. ഹലോ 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 പപ്പ. അമ്മ, നീ എവിടെയാ? പപ്പ, അമ്മ എംബോയിൽ. അമ്മ എംബോയിൽ. അവൻ എന്ത് പറ്റി ഒന്ന് നേരെ പറയാ. അവനെ എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. പപ്പ, അത് അമ്മ എംബോയ്ക്കകത്തായി പോയി. ഞാൻ അമ്മന് വേണ്ടി പാല് വാങ്ങാൻ പോയ സമയത്ത് അമ്മനെ കൊണ്ട് എംബോ എവിടെ പോയി? പ്ലീസ് പ്ലീസ് അമ്മനെ രക്ഷിക്കൂ പപ്പ. എനിക്ക് തെറ്റ് പറ്റി പോയി. എനിക്ക് അവനെ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയാ ചെയ്ത അവനി? അമ്മനെ നീ എന്തിനാ എംബോയ്ക്ക് കയറ്റിയത്? നീ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? ആന്റി, ഇതേതാ സ്ഥലം? മോളെ, നീ ഇപ്പൊ കാശിമീര മീര റോഡിലാണ്. പപ്പ, കാശിമീര മീര റോഡ്. പ്ലീസ് പ്ലീസ് ഒന്ന് വേഗം വാ പപ്പ. അമ്മനെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ പ്ലീസ്. അവനി, നീ ശരിക്കും ഉണ്ടല്ലോ. പപ്പ, ട്രക്കിന്റെ നമ്പർ നോട്ട് ചെയ്തോളൂ. MH04TS9338. അവനി, നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ ദാ വരുന്നു. പ്ലീസ് പ്ലീസ് വേഗം വാ പപ്പ. എനിക്ക് അവന്റെ കാര്യം ഓർത്ത് നല്ല പേടിയാവുന്നു. ആശിസ് സർ, എനിക്ക് തോന്നുന്നത് അവനി നമ്മളെ ഫോൺ വിളിച്ച് പറ്റിക്കുകയാണെന്നാ. വേറെ എവിടെങ്കിലും നമ്മൾ എത്തുമ്പോൾ അവൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാമല്ലോ. നിങ്ങൾ പറഞ്ഞ സ്ഥലവും അവനി എന്നോട് പറഞ്ഞ സ്ഥലവും അടുത്തടുത്താണ്. നമുക്ക് രണ്ടുപേർക്കും പോയി നോക്കാലോ. പ്ലീസ്. ശബ്ദം കേട്ടുപോരുത്. അവനി എവിടെയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനി നീ എന്റെ ഇത് വാങ്ങിക്കും. എത്ര വേണമെങ്കിലും നിങ്ങൾ അടിച്ചോ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യം ഞങ്ങൾ എങ്ങനെ പറയാനാ? ഇൻസ്പെക്ടർ സർ, നോക്കൂ, നിങ്ങൾക്ക് വേണ്ടത് തന്നെയാണ് ഞങ്ങൾക്കും വേണ്ടത്. എന്റെ മോള് വളരെ ചെറുതാ. അവളുടെ കയ്യിൽ തീരെ ചെറിയ ഒരു കുഞ്ഞും കൂടിയുണ്ട്. അഭാവങ്ങൾ രണ്ടും എന്തെങ്കിലും കഴിച്ചു കാണുമെന്ന് പോലും അറിയില്ല. ഞാൻ സാറിനോട് അപേക്ഷിക്ക, എന്റെ അവനെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു തരണം. നിങ്ങൾ വാ, തുറന്നാലല്ലേ കണ്ടുപിടിക്കാൻ പറ്റൂ. നിങ്ങൾ എന്റെ അമ്മൂമ്മേനെ അബൂനെയും ഒരുപാട് കഷ്ടപ്പെടുത്തി. എനിക്കറിയാം നിങ്ങൾ എല്ലാരും ആ രാജേഷ് വർമ്മയുടെ കൂടെയാണെന്ന്. ഇനിയിപ്പോ അവനി എവിടെയാണെന്ന് എനിക്കറിയാമെങ്കിൽ പോലും ഞാൻ നിങ്ങളോട് പറയില്ല. അതും പ്രത്യേകിച്ച് നിങ്ങളോട്. ഇൻസ്പെക്ടർ സാർ, ഇതൊരു കുട്ടിയാ. ഇവന് നേരെ നിങ്ങൾക്ക് കൈ ഉയർത്താൻ പോലും കഴിയില്ലെന്ന് നിയമമൊക്കെ എനിക്കും അറിയാം. എന്നെ നിയമം പഠിപ്പിക്കാണോ? പ്രശ്നത്തിൽ നിന്നും എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണേ, രക്ഷിക്കണേ.
എന്തുപറ്റി? എന്തിനാ വിളിച്ചത്? എന്താ ലിഫ്റ്റോ? എങ്ങോട്ടാ പോണ്ടത്? ഈ കുട്ടിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്കാണോ വന്നത്? വഴി മറന്നു പോയോ? ഇല്ല, ടെമ്പോ അവൻ പാലെ നിന്നു വണ്ടി പോയി. ഓക്കെ ശരി, കേറിക്കോ. ഞാൻ നിന്നെ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി വിടാം. വേണ്ട, നേരെ പോണോ? ടെമ്പോയിൽ എന്റെ അനിയൻ അമനുണ്ട്. പാല് വാങ്ങാൻ പോയപ്പോ അവനെ കൊണ്ട് ടെമ്പോ പോയി. എന്നാ വന്ന് കേറി, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. താങ്ക്യൂ അങ്കിൾ, താങ്ക്യൂ, താങ്ക്യൂ. ആ സൈഡില് ഇൻസ്പെക്ടർ സർ, നേരെ പോയി റൈറ്റ് എടുക്കണമെന്ന് ജി പി എസിൽ കാണിക്കുന്നു. ഇൻസ്പെക്ടർ സർ, എന്റെ വണ്ടി കേടായി. ശരി, ഞാൻ ദാ വരുന്നു. ഡ്രൈവർ, വണ്ടി തിരികെ. നിക്ക് നിക്ക്, അവിടെ ഉണ്ട്. വരൂ മിസ്റ്റർ വർമ്മ. നമുക്ക് പോയി നിന്റെ അമ്മനെ അന്വേഷിക്കാം. ഓക്കെ, ആ പിന്നെ അതിനു മുമ്പ് പോലീസിനെ വിളിച്ചതിനെ കുറിച്ച് ഇൻഫോം ചെയ്യാം. വേണ്ട വേണ്ട, ഞാൻ പപ്പയെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞു. പപ്പ പോലീസിനെ ഇൻഫോം ചെയ്തോളും. അതുവരെ ഞാൻ ഒരുപാട് സമയം പാഴാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ ടെമ്പോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഏയ്, എന്താ സർ? ഈ MH D4TS 9338 നമ്പറുള്ള ടെമ്പോ എവിടെങ്കിലും കണ്ടോ? നമ്പറിനെ പറ്റിയൊന്നും അറിയില്ല സർ, പക്ഷെ അവിടെ ഒരു ടെമ്പോ ആക്സിഡന്റ് ആയിട്ടുണ്ട്. ചിലപ്പോ അത് സാർ അന്വേഷിക്കുന്ന വണ്ടിയായിരിക്കും. ആക്സിഡന്റോ? അതെ സർ, ഒരു ഭീകര ആക്സിഡന്റ് ആണ് സർ. അതിനകത്തുണ്ടായിരുന്നവർ മരിച്ചു എന്നാ തോന്നുന്നത്. എവിടെ? അടുത്ത വളവിൽ. ശരി, പോയിക്കോ. ശരി സർ. അതെ, അവിടെ എന്താ പ്രശ്നം? ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ടല്ലോ. അവിടെ ഒരു ടെമ്പോ ആക്സിഡന്റ് ഉണ്ടായി, അതിലെല്ലാവരും മരിച്ചുപോയി. വല്ലാത്തൊരു ആക്സിഡന്റ് ആയിപ്പോയി, എല്ലാരും മരിച്ചു കാണുമെന്നോ തോന്നുന്നത്. വണ്ടി എവിടെ ഉള്ളതാണെന്നൊന്നും അറിയില്ല. ആരെങ്കിലും ഇവരുടെ വീട്ടിൽ വിവരം അറിയിച്ചു കാണുമെന്നോ.
എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് മമ്മി, പ്ലീസ് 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 ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് മമ്മി, പ്ലീസ്. താ താ എന്റെ അമ്മനെ, എന്റെ അമ്മനെ മോഷ്ടിച്ചോണ്ട് നിങ്ങൾ എങ്ങോട്ടാ പോയത്? പോയിക്കോണ്ട് അവിടുന്ന്. ദേ പിന്നെ മേലിൽ ഇതുപോലെ എങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാ പിടിച്ച് പോലീസ് ഏൽപ്പിക്കും. സോറി അമ്മൻ, പ്ലീസ് എന്നോട് ക്ഷമിക്ക്, പ്ലീസ് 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 എന്നോട് ക്ഷമിക്കടാ. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ സർ? ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ പിടിക്കാത്തെന്താ? നിങ്ങൾ എന്താ ചെയ്യുന്നത്? 12 വയസ്സുള്ള ഒരു കുട്ടി നിങ്ങളെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണല്ലോ. ഐ എം സോറി ടു സേ സർ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പോലീസ് ഫോഴ്സിന് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. നോക്കൂ മിസ്റ്റർ വർമ്മ, നിങ്ങൾക്കുള്ളതുപോലുള്ള ടെൻഷൻ ഞങ്ങൾക്കും ഉണ്ട്. കഴിഞ്ഞ 24 മണിക്കൂർ കൊണ്ട് ഞാനും എന്റെ പോലീസ് ഫോഴ്സും ആ പെൺകുട്ടിയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക, പക്ഷെ നോ റിസൾട്ട്. ഇത്രയും പരിശ്രമം ഞങ്ങൾ വല്ല കള്ളന്മാരെയോ ടെററിസ്റ്റിനെയോ പിടിക്കാൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ അവരെപ്പോഴും ഞങ്ങളുടെ കയ്യിൽ പെട്ടേനെ. നോക്കൂ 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 സർ, അവൾ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല, ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാകും. പ്ലീസ് ഒന്ന് അന്വേഷിക്ക. അമ്മയുടെ ബെയിലിന്റെ പേപ്പർ റെഡി ആയിട്ടുണ്ടോ? ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. എന്നെ പോലീസ് സ്റ്റേഷനില് പിടിച്ചു വെക്കാൻ പറ്റില്ല. നോക്കൂ മിസ്സസ് നീന വർമ്മ, ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇൻഫർമേഷൻ മാത്രം മതി, അതുകൊണ്ട് പ്ലീസ് കോഓപ്പറേറ്റ്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഞാൻ നിങ്ങളുടെ ഭീഷണിയിൽ നിന്നും പേടിക്കില്ല. പാവപ്പെട്ടവരെ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയല്ലേ അകത്ത് പിടിച്ചു വെച്ചിരിക്കുന്നത്? ഇൻസ്പെക്ടർ സർ, ഇതാണ് എന്റെ ക്ലയന്റ് മിസ്സസ് നീനയുടെ ബെയിൽ പേപ്പേഴ്സ്. ബാക്കി പേപ്പേഴ്സും കൂടെ കൊടുത്തേക്ക്. ശരി, ഇത് ബാക്കിയുള്ളവരുടെ ജാമ്യത്തിന്റെ പേപ്പേഴ്സാണ്. ഞാൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോവില്ല. അലി, അബു എല്ലാവരെയും കൂടെ കൊണ്ടുപോകും. പേപ്പേഴ്സ് എല്ലാം ഓക്കെ അല്ലേ ഇൻസ്പെക്ടർ സർ? രാമൻകുട്ടി സർ, എല്ലാരും വിട്ടേക്ക്. ഓക്കെ സർ. അബോ, നിനക്ക് കുഴപ്പമൊന്നുമില്ല? കുഴപ്പമില്ല അമ്മായി, അവനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? എന്റെ മോളെ, എല്ലാവരും ഓക്കെ അല്ലേ? അലി കുഴപ്പമില്ലല്ലോ? അവനെ അവനെ എവിടെയാ? എന്റെ മോളെ കിട്ടിയോ? അവനെയും ഇതുവരെ കിട്ടിയില്ല. പക്ഷെ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ കണ്ടുപിടിക്കാം അവനെ. മോളെ, എന്റെ പാവം കുഞ്ഞെ എവിടെയാന്ന് അറിയില്ലല്ലോ. ആ കുരുന്ന ജീവൻ ഇപ്പോ ഏത് അവസ്ഥയിലായിരിക്കുമെന്നോ. നിങ്ങൾ പേടിക്കാതിരിക്കും പ്ലീസ്. അവനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ അവർക്കൊന്നും സംഭവിക്കാൻ അനുവദിക്കില്ല. നിങ്ങൾ വിഷമിക്കാതിരിക്കുക, നമുക്ക് ഇപ്പൊ ഇവിടുന്ന് പോവാം. നിന്നെ രക്ഷിക്കട്ടെ. അമ്മൻ കൈമാറ്റിട്ട് പാല് കുടിക്ക്. നോക്കുമോളെ, നീ എന്തെങ്കിലും കഴിക്ക്, നിനക്ക് നല്ല വിശപ്പുണ്ടാവും എനിക്കറിയാം. മോളെ അവനി, നീ വളരെ ധൈര്യശാലിയാ. ഇപ്പൊ നിന്റെ മുഴുവൻ കഥയും കേട്ടപ്പോ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നീ റോക്ക് സ്റ്റാർ ആണെന്ന്. ഒരു കുഴപ്പമില്ല മോളെ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു എന്ന് കരുതിയാ മതി. ഇനി എങ്ങോട്ട് പോകണമെന്നോ എന്താ ചെയ്യേണ്ടെന്നോ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നിന്റെ തലയിൽ? ഞങ്ങൾക്ക് അങ്ങനെ പോവാൻ പറ്റിയ ഒരു സ്ഥലവും അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് അമ്മൂമ്മയുടെ അടുത്ത് പോവാൻ പറ്റില്ല. അവിടെയും പോലീസ് ഉണ്ടാവും. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. മോൾ ആഹാരം കഴിക്ക്, ഞാൻ കാശ് കൊടുത്തിട്ട് പെട്ടെന്ന് വരാം. ഓക്കേ. മാഡം, ആ കുട്ടി എന്റെ കൂടെ ഉണ്ട്. അപ്പൊ ആ ചെറിയ കുഞ്ഞ്? കുഞ്ഞു ആ കുട്ടിയോടൊപ്പം സേഫ് ആണ് മാഡം. ഇനി എന്ത് വേണമെന്ന് നിനക്കറിയാലോ. യെസ് മാഡം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചു കേൾക്ക്, എന്റെ ആ ചെറിയ കുഞ്ഞിന് ഒരു കാരണവശാലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അപകടമോ ഉണ്ടാവാൻ പാടില്ല, മനസ്സിലായോ? യെസ് മാം. ശരി, വെച്ചേക്ക്. ഭഗവാനെ, നിന്നോട് 1000 നന്ദിയുണ്ട്. എന്റെ അതുൽ രക്ഷപ്പെട്ടല്ലോ, അവൻ തീർത്തും സുരക്ഷിതമായ സ്ഥലത്താണ്. എനിക്ക് നല്ലൊരു ഹോട്ടലിൽ റൂം റെഡിയാക്കി തരണം. യാ ഷുവർ അവനി, നമുക്ക് പോവാം. ഞാൻ ഇപ്പൊ തന്നെ കൈ എഴുതിയിട്ട് വരാം. അതെല്ലാം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്, മരുന്ന് ഇതുവരെ എന്താ എഫക്ട് ചെയ്യാത്തതെന്ന്. കണ്ടില്ലേ, ഇപ്പോഴേ എഫക്ട് ആയത്.
വരൂ, നിങ്ങളുടെ ബെയിലായിട്ടുണ്ട്. കൊള്ളാം ഭഗവാനെ, കൊള്ളാം. ശരിക്കും കൃത്യസമയത്ത് തന്നെയാ നീ എന്നെ പുറത്തിറക്കിയത്. നന്ദിയുണ്ട് എന്റെ കൃഷ്ണ. മോളെ, നിനക്ക് ഇനി എന്തെങ്കിലും വേണോ? ഐസ്ക്രീമോ ചോക്ലേറ്റോ മറ്റോ? വേണ്ട വേണ്ട, എന്റെ വര ഫുൾ ആയി കഴിഞ്ഞു. താങ്ക് യു അങ്കിൾ, എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഇനി ഒരു ഹെൽപ്പ് കൂടി ചെയ്തു തരുമോ? ശരി മോളെ, എന്താണെന്ന് പറയൂ. എനിക്ക് നല്ലൊരു ഹോട്ടലിൽ റൂം റെഡിയാക്കി തരണം. അത് എന്നെ അമ്മനെ മാത്രം കണ്ടാൽ ആരും റൂം തരില്ല. ഇനി എന്റെ അമ്മനെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് കഴിയില്ല. യാ ഷുവർ അന്നി, നമുക്ക് പോവാം. താങ്ക് യു, ഞാൻ ഇപ്പൊ തന്നെ കൈയഴുകിയിട്ട് വരാം. എന്ത് പറ്റി അവനി? നീ ഓക്കെ അല്ലേ? അതെല്ലാം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. മരുന്ന് ഇതുവരെ എന്താ എഫക്ട് ചെയ്യാത്തതെന്ന് കണ്ടില്ലേ? ഇപ്പോഴേ എഫക്ട് ആയത്. എന്നോട് ക്ഷമിക്കണം അമ്മേ, ഞാൻ കാരണമല്ലേ അമ്മയ്ക്ക് ഇതൊക്കെ സഹിക്കേണ്ടി വന്നത്. ഇതൊരു ഭീകരമായ രാത്രിയായിരുന്നു, അത് അവസാനിച്ചല്ലോ. വീട്ടിൽ പോകാം. അമ്മ ഓക്കെ അല്ലേ? തീർച്ചയായും. അമ്മേ, അവനിയുടെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. അവനിയെ പറ്റി എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളെല്ലാവരോടും ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള ഈ സഹകരണം അത് ഇനിയുള്ള ദിവസങ്ങളിൽ എന്റെ ചെറുമകന് കൊടുക്കണം. ആ പാവത്തിന് അവനിയുടെ പിടിയിൽ നിന്ന് നിങ്ങൾ തന്നെ രക്ഷിക്കണം. അവന് യാതൊരു അപകടവും വരാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. അതുകൊണ്ട് ഈ വാർത്ത നിങ്ങൾ എല്ലായിടത്തും എത്തിക്കണം. അങ്ങനെ അവരെവിടെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതരായി എത്തട്ടെ. രാജശ്രീ മാഡം, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളെ ജയിലിലാക്കിയതിന് പിന്നിൽ ആരുടെ കൈകളാണ്? ഐഷയുടെ കൊല ചെയ്തത് ആരാണ്? നീനയാണോ അതോ ആവണിയാണോ? മാഡത്തിന്റെ പേരിൽ വലിയൊരു ആരോപണമാണുള്ളത്, ഒരു കൊലപാതകിയുടെ. ആർക്കെങ്കിലും എതിരെ മാഡം ആക്ഷൻ എടുക്കുന്നുണ്ടോ? മാഡം എന്തെങ്കിലും ഒന്ന് പറയൂ. എനിക്കെന്റെ രാജ്യത്തിന്റെ നിയമത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ ആ ദിവസം കേൾക്കുന്നത്! പക്ഷെ ശിക്ഷ കുറ്റക്കാരന് മാത്രമേ കിട്ടാറുള്ളൂ, എന്നെ പോലെ നിരപരാധികൾക്കല്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഇന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. കുറ്റം ചെയ്യുന്നവർ എത്ര തന്നെ കണ്ണിങ്ങായിരുന്നാലും അവർക്ക് നിയമത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അവർക്ക് അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഉറപ്പായും കിട്ടും. ഇപ്പൊ തന്നെ അവനിയുടെ കാര്യം കണ്ടില്ല, അവൾ ഉടനെ ജയിലിനകത്താകും. ജയിലിൽ പോകാൻ എനിക്ക് ഒട്ടും തന്നെ വിഷമമില്ലായിരുന്നു.
പക്ഷെ എന്റെ പേരിൽ ഞാൻ സ്വപ്നത്തെ പോലും വിചാരിക്കാത്ത ഒരു ഒരു ആരോപണം ചുമത്തി എന്റെ മനസ്സിനെ തന്നെ തകർത്തു കളഞ്ഞു. എനിക്ക് എനിക്ക് നിങ്ങളെല്ലാവരോടും ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇന്നുവരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള ഈ സഹകരണം അത് ഇനിയുള്ള ദിവസങ്ങളിൽ എന്റെ ചെറുമകനും കൊടുക്കണം. ആ പാവത്തിനെ അവനിയുടെ പിടിയിൽ നിന്ന് നിങ്ങൾ തന്നെ രക്ഷിക്കണം. അവന് യാതൊരു അപകടവും വരാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. അതുകൊണ്ട് ഈ വാർത്ത നിങ്ങൾ എല്ലായിടത്തും എത്തിക്കണം. അങ്ങനെ അവരെവിടെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതരായി എത്തട്ടെ. എന്റെ മനസ്സിൽ അവനിക്കെതിരെ ഒരു പരാതിയും ഇല്ല. അവളോട് ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. കാരണം അവൾക്ക് തന്നെ അറിയില്ല അവൾ എന്താണ് ഈ ചെയ്തു കൂട്ടുന്നതെന്ന്. ആ പിന്നെ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കുട്ടികൾ എപ്പോഴും ഇങ്ങനെയുള്ള വേണ്ടാത്ത പ്രവൃത്തികളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. രക്ഷിക്കണം എന്റെ ചെറുമകനെ, രക്ഷിക്കണം എന്റെ ചെറുമകനെ, രക്ഷിക്കണം എന്റെ ചെറുമകനെ, രക്ഷിക്കണം. ഞാൻ എപ്പോഴും എന്റെയും വിജയത്തിന്റെയും ഇടയിൽ നിഴലിനെ പോലും കടന്നു വരാൻ അനുവദിക്കില്ല. യുദ്ധം ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ശത്രുവിന് എഴുന്നേൽക്കാനുള്ള അവസരം പോലും കൊടുക്കാൻ പാടില്ല. ഞാൻ അവനിയോട് ഇപ്പൊ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ അവളുടെ അവസ്ഥയെ തീർത്തും വെള്ളം കിട്ടാത്തൊരു മീനിനെ പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ എന്തുമാത്രം പേടിച്ചു എന്നറിയോ? ഞാൻ വീണ്ടും ഏതെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടതായിരിക്കും എന്ന് കരുതി.